ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മംസ് ഡെയിലി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡും പഴമൊക്കെ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ 4 മണി പലഹാരമാണ്. നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വറുത്ത് കോരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടായി വരുമ്പം 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ, എങ്കിലാണ് ഇതുപോലത്തെ സ്നാക്കുകളൊക്കെ കഴിക്കാൻ, പ്രത്യേകിച്ച് പഴം കൊണ്ടുള്ള സ്നാക്കിനൊക്കെ ആണെങ്കിൽ നെയ്യുടെ ഒരു ഫ്ലേവറാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സ് കശുവണ്ടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്, എങ്കിലാണ് നമുക്ക് ആ സ്നാക്ക് കഴിക്കുമ്പം ചെറിയ കശുവണ്ടിയുടെ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റുമാണ് താനും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഉണക്കമുന്തിരി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിസ്ത എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ നട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ ഒരു കശുവണ്ടി ഒത്തിരി അങ്ങ് നമ്മൾ വറുത്ത് കോരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു കളറ് മാത്രം മാറിയാൽ മതിയാവും. നമ്മളിതെല്ലാം ഇതിൽ നിന്ന് വറുത്ത് കോരുന്നതെല്ലാം നമ്മളിതൊരു ബൗളിനകത്തോട്ട് ഒന്ന് മിക്സ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് നമ്മളിതൊന്ന് വറുത്തെടുക്കേണ്ട കാര്യമില്ല. അതപ്പോൾ ഞാൻ ഈ ഒരു കളറ് മാറിക്കഴിഞ്ഞപ്പം ഇതെല്ലാം വറുത്ത് കോരാണ്. നട്ട്സൊക്കെ ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂണും കൂടെ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ട് മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ നേരത്തെ ആ പാനിലുള്ള നെയ്യ് മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു 1/2 ബൗളോളമുള്ള ചെരുവിയ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങ നമുക്ക് നല്ലതുപോലെ ഒന്ന് 1 മിനിറ്റോളം ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ നിറമൊന്നും മാറേണ്ട കാര്യമില്ല. തേങ്ങ വൈറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ് ഭംഗി. അതുപോലെ തന്നെ ഈ ഒരു നെയ്യ് ഈ തേങ്ങയിലോട്ട് ഒന്ന് മിക്സ് ആവാനുള്ള ഒരു സമയം മാത്രം നമ്മൾ കൊടുത്താൽ മതി. അതുകൊണ്ട് തേങ്ങയുടെ കളറ് ജസ്റ്റ് ഒന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിത് വറുത്ത് കോരാം. ഇപ്പോൾ ഇവിടെ 1 മിനിറ്റോളം കഴിഞ്ഞു. ഇങ്ങനെയാണ് ആവേണ്ടത് കേട്ടോ. നേരം ഒന്നും ഒത്തിരി അങ്ങ് മാറാൻ പാടില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് മാറി തുടങ്ങണം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പം ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കുറച്ചും കൂടെ അത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിക്കോളും. അപ്പോൾ അത് നമുക്കതവിടെ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിൻ മിക്സ് ഒക്കെ ചെയ്യാൻ പോകുന്നത് ഈ ബൗളിനകത്താണ്. അപ്പം ഞാനിവിടെ 2 പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന പഴം റോബസ്റ്റ് പഴമാണ്. നമുക്ക് നേന്ത്രപ്പഴം എടുക്കാം, ചെറുപഴം എടുക്കാം, പാളയംകോടൻ പഴമൊക്കെ എടുക്കാം കേട്ടോ. സത്യത്തിൽ കുറച്ചും കൂടെ ഒരു പഴുപ്പ് കൂടിയ പഴമാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ 2 പഴം കാണിക്കുന്നുണ്ട്. ഒന്ന് ഒരു മീഡിയം പഴുപ്പുള്ള ഒരു പഴമാണ്, മറ്റൊന്ന് നല്ലതുപോലെ പഴുത്ത പഴമാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ പഴുത്ത പഴമാണ് കുറച്ചും കൂടെ രുചിയുള്ളത്. രുചി എന്ന് പറയുമ്പോൾ നല്ലതുപോലെ അതങ്ങ് നല്ലതുപോലെ ഉടയും. അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് പഴുത്ത പഴം എടുക്കാൻ പറയുന്നത്. ഞാനിനി ഈ പഴം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. പഴമൊക്കെ ഇവിടെ നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനതൊരു ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഫോർക്കിന് പകരം കൈ വെച്ചിട്ടാണെങ്കിലും ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ തന്നെ നമ്മൾ ഉടച്ചെടുക്കണം. പഴമൊക്കെ നല്ലതുപോലെ ഉടച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഉടയ്ക്കണം കേട്ടോ. എന്നാൽ ഒത്തിരി അങ്ങ് ഉടച്ച് വെള്ളം പോലെ ആക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ചൊക്കെ കടിക്കാൻ കിട്ടണം, എങ്കിലേ അതിനൊരു രസമുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കശുവണ്ടി ചേർക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങയും നമുക്ക് ചേർക്കാം. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു 3 ഏലക്കയുടെ തൊണ്ടെല്ലാം കളഞ്ഞ് അതിനകത്ത് ആ കുരു ഒന്ന് എടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ ചേർത്തിരിക്കുന്ന പഞ്ചസാര എന്ന് പറയുന്നത് 2.5 ടേബിൾ സ്പൂണാണ് കേട്ടോ. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള മിക്സ്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ അരു കളഞ്ഞിട്ടുള്ള ബ്രെഡ്. ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ ആയിട്ടുള്ള അരുവെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഈ എടുത്തിരിക്കുന്ന ഈ ബ്രൗൺ ക്രസ്റ്റ് നിങ്ങൾ കളയരുത്. നമുക്കത് മിക്സിയിൽ നല്ലതുപോലെ പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനത് കാണിക്കാം, നമ്മളിതിനകത്ത് ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്തിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണം നല്ലതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിനകത്തോട്ടൊന്ന് മുറിച്ചിട്ടേക്കാം.
ഞാൻ ബ്രെഡൊക്കെ നല്ലതുപോലെ മുറിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം. കൈ വെച്ച് നമ്മൾ നല്ലതുപോലെ ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പഴവും തേങ്ങയും അതുപോലെ കശുവണ്ടിയും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡും പഴമൊക്കെ കൂടെ ഒരുമിച്ച് ചേരുമ്പം പഴമെല്ലാം നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിത് ഒരു 2 മിനിറ്റോളം നല്ലതുപോലെ ഒരു മാവ് പരുവത്തിന്, അതായത് നല്ല കട്ടിയുള്ള ഒരു മാവ് പരുവത്തിന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതാ മാവപ്പം ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ റോളുകളാക്കാം. അത് ഞാനിവിടെ ഒരു മീഡിയം സൈസായിട്ടുള്ള റോളാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞു റോളായി ഉണ്ടാക്കി കൊടുക്കാം. വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു സൈസിൽ നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ റോളെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ വറുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് നേരത്തെ നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് ഞാൻ മിക്സിയിൽ ചെറിയ ജാറിൽ അടിച്ചെടുത്തിട്ട് വന്ന ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഞാനിതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഈ റോൾസ് നേരിട്ട് തന്നെ എണ്ണ ചൂടായി കഴിയുമ്പം അതിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഇത് നമുക്ക് 2 തരത്തിൽ, ഞാനൊന്ന് ബ്രെഡ് ക്രംസിൽ ഒന്ന് പരട്ടിയെടുക്കാതെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ബ്രെഡ് ക്രംസ് കളയാതിരിക്കാനായിട്ട് നമുക്കത് യൂസ് ചെയ്യാമെന്നും നമുക്കതൊന്ന് പുരട്ടിയെടുക്കാമെന്ന് മാത്രം. ഞാനിപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് ഇടാൻ പോകുന്നത് ബ്രെഡ് ക്രംസ് ഒന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് റോളാക്കിയത് അങ്ങനെ തന്നെ എണ്ണയിൽ വറുത്ത് കോരാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ ഇതിനൊരു ബ്രെഡ് ബോൾ എന്നൊക്കെ പറയും കേട്ടോ. ചില ആൾക്കാർ ഇതിനെ ബ്രെഡ് ബോൾ എന്ന് പറയും, ബനാന ബോൾ എന്നൊക്കെ പറയും. എന്താണെങ്കിലും ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡിയാണ്. വളരെ സോഫ്റ്റും വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡിയാണ്. 4 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് വറുത്ത് കോരിയത്. നമുക്കിത് ബ്രെഡ് ക്രംസ് ഇല്ലാതെയാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇനി ബ്രെഡ് ക്രംസ് വെച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നും കൂടെ ഒന്ന് നോക്കാം. ഞാനിവിടെ റോളാക്കി വെച്ചത് ആദ്യമേ തന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് പുരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഒന്ന് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക അല്ലെങ്കിൽ പുരട്ടിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറുത്ത് കോരുക. അത്ര തന്നെയുള്ളൂ. പക്ഷേ രണ്ടിനും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതാകുമ്പോൾ ചെറിയൊരു തരിതരിപ്പ് കാണും നമ്മൾ കഴിക്കുമ്പം. അത് കുറച്ചൊരു നല്ലൊരു ക്രഞ്ചിനെസ്സും ഉണ്ടാവും. അത്ര മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബാക്കി ടേസ്റ്റും അതുപോലെ ആ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം. സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ മുറിക്കുന്നത് കളയരുത്. ഇതുപോലെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലതുപോലെ പൊടിയായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല തരിയായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ബ്രെഡ് ക്രംസ് റെഡിയാണ്. നമുക്ക് കട്ട്ലറ്റിനും ഇതുപോലുള്ള സ്നാക്ക് ഉണ്ടാക്കാനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. ഞാനത് വറുത്ത് കോരാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം വലിയ വ്യത്യാസമൊന്നുമില്ല ഇത് തമ്മിൽ. പക്ഷെ കുറച്ചും കൂടെ ഒരു ക്രഞ്ചിനെസ് കാണും, പുറത്തൊരു കുഞ്ഞൊരു കോട്ടിങ് കാണും. അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. ഞാനിതിൻ്റെ ഉള്ളിൽ എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ഇതപ്പം റെഡിയാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് വളരെ സോഫ്റ്റാണ്. ഇത് സോഫ്റ്റ് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് നേന്ത്രപ്പഴത്തിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ചെറുപഴം അല്ലെങ്കിൽ പാളയംകോടൻ പഴം കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം എൻ്റെ ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അൻറ്റിൽ ദെൻ ബൈ.